എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹോളിസ്റ്റിക് ട്രഷർ ഹബ്ബിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് കീഴാർ നെല്ലി എന്ന ഒരു സസ്യത്തിനെ കുറിച്ചാണ്. എപ്പിസോഡ് 5. ഈ ഒരു കീഴാർ നെല്ലി എന്ന് പറയുന്ന സസ്യം ഫിലാന്തോസി കുടുംബത്തിലെ ഒരു അംഗമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം ഫിലാന്തസ് നിരൂരി എന്നാണ്. ഇത് ശാഖകളോട് കൂടിയതും തണ്ടിന് പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളിലും കാണപ്പെടുന്നു. മലയാളത്തിൽ കീറുട്ടാർ നെല്ലി, കീഴ്ക്കായ് നെല്ലി, കീഴാ നെല്ലി, കീഴുക്കായ് നെല്ലി എന്നും അറിയപ്പെടുന്നു. ഇവയുടെ ഇലകൾ തണ്ടിൽ നിന്നും മാറി ശാഖകളിൽ 2 വശങ്ങളിലായി കാണപ്പെടുന്നു. ഇലയ്ക്ക് വെള്ള കലർന്ന പച്ച നിറമോ കടും പച്ച നിറമോ കാണപ്പെടുന്നു. ഇത് വളർന്ന് കഴിയുമ്പോൾ ഇലകളുടെ അടിയിലായി മഞ്ഞ കലർന്ന പച്ച നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നു. ചെറിയ പ്രാണികൾ വഴി പരാഗണം നടക്കുന്നു. പരാഗണത്തിനായി ഒരു പൂവിൽ ഒരു ആൺതണ്ടും 3 പെൺതണ്ടുകളും ഉണ്ടായിരിക്കും. ഈ പൂവുകളിൽ ചെറുപ്രാണികൾ വന്നിരിക്കുമ്പോൾ പരാഗണം സാധ്യമാകുന്നു. ഇങ്ങനെ പരാഗണം നടക്കുന്ന പൂക്കൾ കായ്കളായി ഇലത്തണ്ടിൻ്റെ അടിയിൽ നെല്ലിക്കായുടെ രൂപത്തിൽ കാണപ്പെടുന്നു. ഈ കായ്കളിൽ ഓരോന്നിലും 3 വിത്തുകൾ വീതം ഉണ്ടായിരിക്കും. ഇങ്ങനെ ഇലത്തണ്ടിനടിയിൽ നെല്ലിക്ക പോലെ കാണപ്പെടുന്നത് കൊണ്ടാണ് ഈ സസ്യത്തിന് കീഴാർ നെല്ലി എന്ന് വിളിക്കുന്നത്. രസാദി ഗുണങ്ങൾ: രസം തിക്തം, കഷായം മധുരം, ഗുണം ലഘു രൂക്ഷം, വീര്യം ശീതം, വികാരം മധുരം. സമൂല ഔഷധ ഗുണയോഗ്യമുള്ളതാണ് ഈ ചെടി. ഈ സസ്യത്തിന് പാർശ്വഫലങ്ങളൊന്നുമില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മെയിനായിട്ട് മൂത്രവർദ്ധകമായും അതേപോലെ തന്നെ ദഹനത്തിന് വേണ്ടിയും പിന്നെ വാതരോഗങ്ങൾക്ക് വേണ്ടിയും ഇത് ഉത്തമമായിട്ടുള്ള ഒരു സസ്യമാണ്. മഞ്ഞപ്പിത്തത്തിന് ഇത് സമൂലം ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് 10 മില്ലി വീതം പശുവിൻ പാലിൽ തുടർച്ചയായി രാവിലെയും വൈകുന്നേരവും 7 ദിവസം കഴിക്കുകയാണെങ്കിൽ മഞ്ഞപ്പിത്തം മാറിക്കിട്ടും. കീഴാർ നെല്ലിയിൽ അടങ്ങിയിട്ടുള്ള ഫിലാന്തിൻ ആൻഡ് ഹൈപ്പോഫിലാന്തിൻ എന്ന രാസഘടകം ഇത് മഞ്ഞപ്പിത്തം കുറയ്ക്കാൻ സഹായിക്കുന്നു. കരളിൻ്റെ ആരോഗ്യം ശക്തിപ്പെടുത്താൻ ഏറ്റവും ഉത്തമ ഔഷധമാണ് കീഴാർ നെല്ലി. ഇതിൽ അടങ്ങിയിരിക്കുന്ന എല്ലാ ഗുണങ്ങളും കരളിൻ്റെ ആരോഗ്യം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നു.